കേരളം ഒരു ഭ്രാന്താലയമാണ്. തുടികൊട്ടിക്കൊണ്ട് പാടിടാം മഹിതമനിത ചരിതമെഴുതും ഭുവനമെന്റെ കേരളം. തുടികൊട്ടിക്കൊണ്ട് പാടിടാം ഹരിത ഹൃദയ വനിക നിറയും അഴക് ഭൂമി കേരളം. കവിത പാടും തീരം കടലറയിടും താളം ലയനരാസ്യമാടിടും കഥകളിയുടെ കേരളം. തുടികൊട്ടിക്കൊണ്ട് മഴ തുള്ളിക്കൊണ്ട് പുഴ നീന്തിക്കൊണ്ട് വഴിയറിഞ്ഞങ്ങ് പോയിടാം ഉയിരിനുയിരിലുണർവു പകരും അമൃതമെന്റെ കേരളം. തുഞ്ചനൻപിലെഴുതി കിളിക്കൊഞ്ചലിന്റെ മൊഴിയിൽ ഉണ്മയാർന്നൊരറിവിൻ മലയാളമെന്നൊരരുവി. കുഞ്ചനഞ്ചും തുള്ളലായി വള്ളത്തോളിനീളമായി മാറ്റമെന്ന കാറ്റിലേറി ആശാൻ പാടി വയൽവരം വിലരുമയായി കതിരുവന്നു കണിയൊരുക്കി കമനിതന്റെ കല വിടർന്ന കാലം വന്നു. തെയ്യം തിരയാട്ടവോ പുരക്കളിക്കൂട്ടവോ വെഞ്ചാമരവീശി കൈരളിക്കു കാന്തിയായി ഗഗനതീരമായി അലയുമിന്ദു തേടും കോമളാംഗിയായിടും കുമുദിനി എന്റെ കേരളം. തുടികൊട്ടിക്കൊണ്ട് പാടിടാം മഹിതമനിത ചരിതമെഴുതും ഭുവനമെന്റെ കേരളം. ശംഖനാദമുയരും മലയാൺമ തന്റെ നടയിൽ വാങ്കു തീർന്ന നേരം പള്ളിമണികൾ തീർത്തു പുലരി പല സ്വരങ്ങൾ ഒരുമയോടെ പഞ്ചവാദ്യ പെരുമയായി പാരിടത്തിന് വിടയുന്നു ചേരുന്നുണ്ടേ നിളതുളുമ്പും ഇളനിലാവിൻ കളറി അംഗക്കളമിതൊന്നിൽ പഴമതന്റെ വീരഗാഥ കേൾക്കുന്നുണ്ടേ. വള്ളംകളിപ്പാട്ടുമായി ചിങ്ങമാസ തോണിയിൽ തുമ്പി തുള്ളി വന്നു മോഹനാംഗി മേദിനി പുഴകൾ മാല തീർക്കും മണിമലയുടെ മാറി ചുരന്ന ജീവധാരയാം ജനനി എന്റെ കേരളം. തുടികൊട്ടിക്കൊണ്ട് മഴ തുള്ളിക്കൊണ്ട് പുഴ നീന്തിക്കൊണ്ട് വഴിയറിഞ്ഞങ്ങ് പോയിടാം ഉയിരിനുയിരിലുണർവു പകരും അമൃതമെന്റെ കേരളം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
ഒരു മിനിറ്റ്. കല്യാണം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അവളുടെ ജാതിയല്ല എന്റെ ജാതി. ഞാനൊരല്പം താഴ്ന്ന ജാതി. കുട്ടിയുടെ പേരെന്താ? സൂരജ്. എത്ര വയസ്സായി? 5. ജാതി? സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളേ നിങ്ങളെ താ, മാറ്റുമതുകളേ നിങ്ങളെ താ. Yeah.
ദൈവങ്ങളും മഴകിട കാറ്റു ദൈവങ്ങളും തുട കൂക്കിളി കൊലവിളി നീട്ടി നാവിളയ്ക്കും ഇല്ലല്ല ഉത്തരത്തിൽ ഇരിക്കുന്ന നീലി ചാളം വിട്ട് പോ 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 ചാത്തകീത്ത കാളിക്കുളി മാടപർത്ത കുണ്ടലസ്വാമി ഇല്ലല്ല മലക്കിലെ നാട്ടു ദൈവങ്ങളും മലകിഴ കാറ്റ് കീറ്റത്തി ദൈവങ്ങളും നീലി പോയി ഈ നാട് ഊരു വിട്ട് കുരുപ്പസ്വാമി Mm-hmm.
വിശ്വാസമൊന്നും അല്ല, മനുഷ്യ സ്ത്രീയാണ്. എന്നെ രക്ഷിക്കണം, മാനം പോവാതെ കാക്കണം. ഞാൻ ഒരു ദോഷം ഉണ്ടാക്കില്ല. മ്രാട്ടി അടിയന്റെ ചാളയിലുണ്ടെന്ന് ബ്രാക്കന്മാരെ അറിഞ്ഞാലേ? ഞാനിവിടെ ഉണ്ടെന്ന് ചാത്തനാരോടും പറയണ്ട. മനസ്സ് അമ്മയ്ക്കൂല അമ്പ്രാട്ടി. ഇമ്പ്രാട്ടി തിരികെ പോണം. എവിടേക്ക്? മാളിയലോട്ട്. നാട്ടിൽ നടക്കണതൊന്നും ചാത്തന അറിയണില്ല എന്നുണ്ടോ? എന്ത്? കഴിഞ്ഞ രാത്രിയില് നാടിനെ വിദേശികൾക്ക് ഒറ്റിക്കൊടുത്തതിന് കൂടപ്പറപ്പുകളെ കൂലിപ്പട്ടാളമാക്കിയതിന് Oh.
നീ പറയേ, ഞാൻ എവിടേക്കാ പോണ്ടേ? ആണൊരുത്തനാണ് ചാത്തനെന്ന് ഞാൻ കരുതി. സംരക്ഷിക്കണം. ചാളയിൽ ഒരു കീറപ്പായുണ്ട്, അതെടുത്തോ. മ്രാട്ടിയെ കുറിച്ച് ഓർത്തിരുന്ന് നേരം പോയാൽ അറിഞ്ഞില്ല. വെള്ളം അനത്തി തൊണ്ട നനയ്ക്കണം, കിഴങ്ങ് കുട്ടിന്ന് വയറ് നിറയ്ക്കണം. ചെറുമക്കുടിക്ക് അയിത്തമുള്ളതുകൊണ്ടും ഏന് പെണ്ണില്ലാത്തോണ്ടും മ്രാക്കന്മാർ ഇവിടെ വരില്ല. അന്തിക്ക് ഞാൻ തിരിച്ചു വരുമ്പോ തനിയെ കാത്തോണം. Oh,
മന്ത്രാവതി ഒഴിപ്പിച്ചു വിട്ട് ഭാഗ്യായി രണ്ടു കാളകൾ ചെയ്യുന്ന പണി അവൻ ഒറ്റയ്ക്ക് ചെയ്യും. ചട്ട അതൊരു നഷ്ടായന് കേമനാവൻ മുഖം വലിക്കുമ്പോ ഇവൻ നിന്ന് കിടക്കും. തളർത്തില്ലാത്തൊരു ജന്തു അവൻ. അവൻ ഇവനെക്കാളും ചെറുപ്പം അല്ലയോ തിരുമേനി? പോരാത്തതിന് പെണ്ണും പിടക്കോഴി ഒന്നും ഇല്ലേ താനും. അത് നമുക്കൊരു നഷ്ടായി. പൊക്ക നിന്റെ മോളെ വിടറ. ആ തെറിച്ച അടി
ചാത്താ. എന്താ നിനക്ക് ആലോചിക്കാൻ? എന്താ പൊടിച്ചി? അവനോട് പുറത്ത് മാപ്പാക്കണം. മൃഗമായ ജനിച്ച നിന്റെ മോന് എന്ത് കുന്ത ആലോചിച്ചു കൂട്ടണേ? ആലോചിക്കാൻ സ്വപ്നങ്ങളുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾ ഉയർന്ന ജാതിക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതാ. നീചജാതികള് സ്വപ്നം കാണാനും ചിന്തിക്കാനൊക്കെ തുടങ്ങിയാല് കേമായി പണിയെടുക്കുക. കുംഭം നടക്കാനുള്ള വകയൊക്കെ ഞങ്ങൾ സ്വർണ ജാതിക്കാർ തരൂ. മനസ്സിലായോ? പഞ്ചപുച്ഛം അടക്കി നിന്ന് പറയുന്നത് അങ്ങോട്ട് അനുസരിക്കുക. എന്നാലേ ജീവിക്കാം, അല്ലേലേ പെട്ടെന്ന് മണ്ണിനടിയിലോട്ട് അങ്ങ് പോവും. ചിന്തിച്ചു കൂട്ടിയ പരിഷ്കാരികള് കളികാലത്തിന് കൊണ്ടുവന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ വിനയായില്ലേ കൊടുക്കി? ചീല കൊണ്ട് മാറുമറച്ചപ്പോ എന്ത് നേട്ടാ ഉണ്ടായത്? ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? അല്ല, നിങ്ങൾ പ്രായമായവരും മറച്ചോ, പക്ഷെ ചെറുപ്പക്കാരെ പിള്ളേരോട് പറയണം വെറുതെ മെനക്കെട്ട് ഈ പണിക്ക് പോകരുതെന്ന്. മനസ്സിലായോ? ജന്മിമാർക്ക് ആസ്വദിക്കാനും സുഖസൗകര്യങ്ങൾ ഒരുക്കാനുമാണ് ദൈവം നീചജാതികളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അറിയോ നിനക്ക്? അറിയിക്കുക നീചജാതികള്. അത് നിങ്ങളുടെ വിശ്വാസം മാത്രമാണ്. മനുഷ്യജാതി എന്നല്ലാതെ മറ്റൊരു ജാതി ഉണ്ടോ? അബലയായ സ്ത്രീയെ സംരക്ഷിക്കുക എന്നുള്ളത് പുരുഷധർമ്മത്തിന്റെ ഭാഗമാണ്. എന്റെ ചാത്തനൊന്നും പറയാത്തേ? മണ്ണി പൊന്നി വിളയിക്കാനല്ലാതെ ഏനി വേറൊന്നും അറിയില്ല അമ്പരാട്ടി. അത് പോരെ ചാത്ത, ഈ ചളയിലെത്തുന്നത് വരെ ഉണ്ണുന്നതും ഉറങ്ങുന്നതുമാണ് ജീവിതമെന്ന് ഞാൻ കരുതി. മുഹമ്മദീയരുടെ ക്രൂരമായ മതപരിവർത്തനങ്ങൾക്കിടയിൽ ചാരിത്രം സംരക്ഷിക്കാൻ ഓടിയ ഞാൻ ഇവിടെ എത്തി. മുഹമ്മദീയർ ഇല്ലായിരുന്നെങ്കിൽ ഈ സത്യം അറിയാതെ ഞാനും മണ്ണടിഞ്ഞേനെ. എന്ത് സത്യം? ഞാനുണ്ടത് ആരുടെ അധ്വാനത്തിന്റെ ഫലമാണെന്ന്, പാടത്ത് വിളഞ്ഞതൊക്കെയും ആരുടെ വിയർപ്പാണെന്ന്.
അകത്തളങ്ങളിൽ അടച്ചിടുകയല്ലാതെ ജീവിതം എന്തെന്ന് സവർണ മേധാവിത്വം സ്ത്രീകളെ പഠിപ്പിച്ചില്ല. ചാത്ത ഇമ്പ്രാട്ടി ചാളെ കഴിഞ്ഞ ശരിയാവൂല. ഇമ്പ്രാട്ടി പോണം. എവിടെയെങ്കിലും പോയി സന്തോഷമായിട്ട് കഴിയണം. ഞാൻ ഇവിടെ നിൽക്കുന്നത് ചാത്തന് ഇഷ്ടമല്ല. ഇമ്പ്രാട്ടി പോണം. ഈ ചാള വിട്ട് ഞാൻ പോണെങ്കിൽ അത് മണ്ണിലോട്ട് മാത്രമായിരിക്കും. ഇന്നലെ രാത്രിയിൽ ഈ കാന്താരി എവിടെയായിരുന്നു? ചെറുമക്കുടിയിലോ അതോ കാവൽച്ചാളയിലോ? എന്റെ കൂടെ കാവൽച്ചാളയിലാ അമ്പ്ര. അതെന്താണ് എപ്പോഴും പൊക്കണം കെട്ടി നടക്കുന്ന പോലെ ഇവിടെ കൂടെ കൂടി നടക്കുന്നത്? തള്ളയില്ലാത്ത പിള്ളയല്ലേ അമ്പ്ര. അതുകൊണ്ടാണ് വിഡ്ഢി ഞാൻ പറയണേ. ഇനി പോലെ അവള് ചെറുമക്കുടി കഴിഞ്ഞാ മതി. അത് പറ്റൂല അമ്പ്ര. എന്തേ തലയും മേലയും വളരണ പ്രായല്ലേ അമ്പ്ര. എന്തേലും ഏനക്കേട് പറ്റിയാല്. എന്താ ഏനക്കേട് പറ്റാൻ? എടി പെണ്ണേ, ഉണ്ണാൻ തരുന്നതും ഉടുക്കാൻ തരുന്നതും ജമ്മിയ. നീ ഒരു പെണ്ണാണോ അല്ലയോ എന്നറിയാനുള്ള അവകാശം ജന്മിക്കുണ്ട്. പൊക്കന്റെ പിന്നാലെ നടന്ന് വെറുതെ നിന്റെ പ്രായം തൊലക്കല്ലേടി. ആ അങ്ങനെ പറഞ്ഞുകൊടു നായരേ. പാവപ്പെണ്ണ്. ആ ചീലി ചരലോട്ട് കെട്ടിട്ടോ ഒന്ന് തുള്ളി ചാടടി. എരിവേനി പറഞ്ഞ കേട്ടിട്ടുണ്ടോ? അനുസരിക്കപ്പ എന്താ കാണണ്ടേ? അല്ല അതിപ്പോ കുട്ടി അഴിച്ച സ്ഥിതിക്ക് ഒന്ന് കണ്ടേച്ചു. നിങ്ങക്ക് ഇപ്പൊ എന്താ കാണണ്ടേന്ന് അറയിലേക്ക് വരിക. ഒരു കാര്യം പറയാനുണ്ട്. അതെ, എന്റെ കല്യാണി നടുവിന് തീരെ സുഖമില്ല. ആ നാണുവിന്റെ ഒന്ന് തിരുമാന്ന് പറഞ്ഞിട്ട് ഒട്ട് കാണുന്നില്ല. നിക്കിയ പ്രായമായ പെണ്ണിനെ ജന്മിമാർക്ക് മുന്നിൽ കെട്ടിയെഴുന്നള്ളിക്കുന്നു, നാണമുണ്ടോ നിനക്ക്? മാളികയ്ക്കുള്ളിലെ അന്തർജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യം എന്തെന്ന് നിങ്ങൾക്കറിയില്ല. മേലിവിളെ കൊണ്ട് ഈ മുറ്റത്തേക്ക് വരരുത്. അയാളുടെ കണ്ണിലിവിളെ കാണുകയും ചെയ്യരുത്. പൊയ്ക്കൊള്ളൂ. എന്നിട്ട് നീ എന്നെ കുറിച്ച് പറഞ്ഞോ? മൈന നെറിയുള്ളോളാ. ഇമ്പ്രാട്ടി അന്ന് എന്നോട് എന്താ പറഞ്ഞേ? നമ്മള് തമ്മിൽ കണ്ട കാര്യം ചാത്തം പോലും അറിയരുതെന്നല്ലേ?
നിനക്കറിയില്ല എന്റെ സ്ഥിതി. ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടവളാ ഞാൻ. ഇപ്പൊ എന്റെ ബന്ധുവും രക്ഷകനും എല്ലാം ചാത്തനാണ്. നീ എന്റെ മനസ്സറിയുന്ന കൂട്ടുകാരിയും. നിനക്കിത് എന്തു പറ്റി? എന്തിനാ പരിഭ്രമിക്കണേ? അടിയങ്ങളെ ചെറുമയെ തൊടാമോ? തൊട്ടാൽ എന്താ കൊഴപ്പം? സാവിത്രി മൈനെ തൊട്ടാല് ലോകം അവസാനിക്കുമെങ്കിൽ അവസാനിക്കട്ടെ. സൂര്യൻ ഉദിക്കാതിരിക്കുമെങ്കിൽ ഉദിക്കണ്ട. മനസ്സുണ്ടെങ്കിലേ ആർക്കും ആരെയും തൊടാം. ദാ ഇതുപോലെ നിൽക്കുകയും ചെയ്യാം. ഇതൊരു മനുഷ്യ സ്ത്രീയല്ലേ, ഞങ്ങൾക്ക് തമ്മിൽ എന്തായിത്തം? സ്നേഹമാണ് ജാതി, സ്നേഹമാണ് മതം. ജാതി പിശാചിനെ മാറ്റി നിർത്തിയാല് ആർക്കും ആരെയും തൊടാം. അമ്പ്രാട്ടി, നാട്ടടപ്പ് മാറ്റാൻ പറ്റുമോ? പറ്റണം. തല ചായ്ക്കാൻ നിന്റെ കൂരയിൽ ഇടം തന്നു, നിന്റെ പനമ്പായ നിക്ക് തന്നു. മനസ്സ് തുറക്കാൻ മൈനെ തന്നു. നിങ്ങളാണ് എന്റെ ബന്ധുക്കൾ. നിങ്ങളെ തൊടാന്ന് എന്റെ മനസ്സ് പറയണു. ചിറകുകൾ വീശുന്നു അതിലെ ചേതന സുമചാരുതൻ പടവുകളേറുന്നു വർണ്ണം ചാർത്തുന്നു പുതിയ പ്രഭാതം പുതിയ പ്രകാശം ചിറകുകൾ വീശുന്നു പ്രകാശം ചിറകുകൾ വീശുന്നു പ്രകാശം ചിറകുകൾ വീശുന്നു
ബ്രാട്ടിക്ക് ഒന്നും പിടിക്കൂല. ഇവിടെ വരുവോളം ഇത്രയും രുചിയുള്ള ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല ചാത്ത. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയണതാ. ഒരിക്കലും അല്ല സത്യം. എന്തു പറ്റി? ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അടി എന്റെ ചങ്ക് പൊട്ടിപ്പോവും. അടിയനിപ്പോ വരാം. അമ്പ്രാട്ടിയെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ ചാളയില് ഏനൊരു അമ്പ്രാട്ടിക്കുട്ടിയെ. ചതിച്ചാ
വിടുക. എന്റെ ദൈവങ്ങളെ, ഞാൻ എന്താ കാണണേ? ബ്രാട്ടി ആരാ? അയിത്തക്കുളിയിൽ വന്ന നീചജാതിയെ ചേർത്ത് പിടിച്ച ദൈവങ്ങൾ പൊറുക്കുവോ? ബ്രാക്കമാര് പൊറുക്കുവോ? എന്റെ ദൈവങ്ങളെ, എന്താ കാണണേ? വെറും ചതയല്ല, ഞാനൊന്നും കണ്ടില്ല. കാവല പൊക്കണിതറിയണ്ട. ഭാഗ്യം പൊക്കനിതറിയണ്ട. അമ്മാ, ഭാഗ്യം ആരും ഇതറിയണ്ട. വരിക. Thank you.
പറയാനുള്ളൂ. ഞാൻ പറഞ്ഞു, കലക്കവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുക. അവൻ നിന്റെ വീട്ടിന് അബദ്ധം പറ്റാതെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്. അതെ ബ്ര. ആ അതെ. തമ്പുരാൻ പറഞ്ഞത് വല്ലത് മനസ്സിലായടാ? നിന്റെ മോളുടെ പുറകെയുള്ള അവന്റെ നടത്തം ഇന്നത്തോടെ നിർത്തിക്കോണം. മനസ്സിലായോ? അങ്ങനെ ചെയ്യാം ബ്ര. വടക്കിനെ പുറത്തു നിന്ന് വല്ല വെള്ളമോ മറ്റോ വാങ്ങി കുടിച്ചോണ്ട് പോക്കോ. പോടാ. ആ പോ പോ പോ. തേണ്ടികള്. ദേശാഭിമാനികളും സ്വാതന്ത്ര്യദാഹികളുമായ മുഹമ്മദീയരിൽ പലരും വെള്ളക്കാരന്റെ തോക്കിനിരയായി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൂലിപ്പട്ടാളത്തെ ഉപയോഗിച്ച് കലാപത്തെ അടിച്ചമർത്തി. തെക്കേ മലയാം ജില്ല ശാന്തമാണ്. വിവരങ്ങൾ അറിഞ്ഞോ? പട്ടാളം തോക്കുമൊക്കെ ഏറനാട് വിട്ട് പോയി എംബ്രാട്ടി. ബഹളം തീർന്നു. അപ്പൊ ശാന്താണ്. എന്റെ അച്ഛൻ തിരുമേനി. എന്റെ അച്ഛൻ തിരുമേനി കൊന്നു. എന്താ? അവര് കൊന്നു. കൂല കത്തിപ്പോയ മാളിക പ്രേതം കണക്കിന് വെടിച്ചു കീറിപ്പോണ്ട്. മ്പ്രാട്ടിമാര് പലരും പറുതയിട്ട് നടക്കാണ്. വേറൊരു വാർത്തയുണ്ട്. കുറച്ചൊക്കെ വട്ടത്തൊപ്പിയും താടിയും മീശയും വെച്ച് മുഹമ്മദിയനായി. അതെ, ജനിച്ചാല് ബ്രാഹ്മണ കുലത്തില് ജനിക്കണം. ഇത് കണ്ടോ, ബ്രാഹ്മണ്യത്വത്തിന്റെ ഈ പൂണൂല് കണ്ടാല് നികൃഷ്ട ജന്മങ്ങള് അകന്ന് നിക്കും. മറ്റ് ജാതികളൊക്കെ ഓച്ചാനിച്ച് നിക്കും. നമ്പൂരിയാര് അഞ്ചു നേരം നിഷ്കരിക്കണ മുഹമ്മദീനായിരുന്നു. കൊച്ചമ്പരനായ ഞാൻ വളർന്ന് വല്യമ്പരാനാകും. സാവിത്രി വല്യമ്പരാട്ടിയാകും. മൈന എവിടെ? മൈന എവിടെ?
ഇന്ന് കണ്ടില്ല. വന്നേയില്ല? ഇല്ല. അവളിതെവിടെ പോയി? ഴക്കാറൊഴിഞ്ഞങ്ങു പോയടി കത്തമെതിയടി വൈകിളി മഴക്കാറൊഴിഞ്ഞങ്ങു പോയടി ചേറ്റുനീരിൻ മണ്ണിതിൽ പുതുകാലമോ വരവായിതാ ചേറ്റുനീരിൻ മണ്ണിതിൽ പുതുകാലമോ വരവായിതാ കത്തമെതിയടി വൈകിളി മഴക്കാറൊഴിഞ്ഞങ്ങു പോയടി മാറ്റുവിൻ ചട്ടങ്ങളെ എന്നേറ്റു പാടാൻ നേരമായി മാറ്റുവിൻ ചട്ടങ്ങളെ എന്നേറ്റു പാടാൻ നേരമായി വയലു നിറയെ അറിവു വിളയും കതിരു കൊയ്യാനിതിലെ വരുമീ നേരുപാകിയ ഭൂവിതിൽ ഉയരാണു നാം അതറിഞ്ഞിരി വേല ചെയ്യും ഏലയെല്ലാം പൊരുതി നേരിടാ തമ്പിരാന്റെ കോട്ടയാകെ ചിതറി മാറുകയാരിതിൽ മനുജനായി ഉയരുവാൻ സമയമായി പുതിയ സൂര്യനിധിവിടെ നിറയുകയായി കത്തമെതിയടി വൈകിളി മഴക്കാറൊഴിഞ്ഞങ്ങു പോയടി പെൺമയിലെ പെരുമയാകും പുതുവസന്തമി തരികയാകും നാളുണർന്നതു കണ്ടിടാം നിലന്തോളുരുമ്മിയൊരുക്കിടാം മാനവനൊരു ജാതി എന്നൊരു നീതി കേട്ടിതാ കോലകത്തെ കോമരങ്ങൾ ഇടറി വീഴുക കത്തമെതിയടി വൈകിളി മഴക്കാറൊഴിഞ്ഞങ്ങു പോയടി ചേറ്റുനീരിൻ മണ്ണിതിൽ പുതുകാലമോ വരവായിതാ ചേറ്റുനീരിൻ മണ്ണിതിൽ പുതുകാലമോ വരവായിതാ നിന്റെ ചാളെ പോയിരുന്നു അവിടെയും കണ്ടില്ല അവളെവിടെ എന്ത് പറ്റി നീ ഇനി എന്റെ ചാളയിൽ വരരുത്
നിന്റെ കുട്ടി നിന്റെ ചാളയിലും വരില്ല. തുണി മാറി
വരാൻ വരിക വരിക ഒറ്റയ്ക്ക് തിന്നാ മതി അയാൾക്ക് ബാക്കിയുള്ളതിനെ പറ്റി ഒരു വിചാരവും ഇല്ല എന്റെ ചാള വിട്ട പിന്നെ ഈ ചാള വരെ മാത്രമേ അവള് വരൂ. പോയി നിനക്കറിയില്ല
അവരെ അയച്ചുകൊണ്ട് മണ്ണി പിടിക്കും. സത്യം എന്താണെന്ന് ചെറുമർക്കറിയാം.
ജാതിയെ ഭയന്ന് വാ മൂടി കെട്ടിയിരിക്കുകയാണിവർ. ഒരിക്കൽ അന്തർജനുമായിരുന്നു, ഇന്ന് ഞാൻ ചെറുമിയാണ്, സാവിത്രി. തമ്പിരാന്റെ കോട്ടയാകെ ചിതറി മാറുകയായി മനുജനായി ഉയരുവാൻ സമയമായി പുതിയ സൂര്യനിധിവിടെ നിറയുകയാ. ഇനി മുതൽ നീ എന്നെ അങ്ങനെ വിളിക്കരുത്, സാവിത്രി എന്ന് വിളിക്കണം. അത് പറ്റൂല അമ്പുരാട്ടി, നാവ് വഴങ്ങൂല. വഴങ്ങണം, കാലം മാറുകയാണ്. ചെറുമനും നമ്പൂതിരിയും ഒരു കൂരയ്ക്കുള്ളിൽ, ജാതി പിശാചന് മരിക്കേ നിവർത്തിയുള്ളൂ. മുഹമ്മദിയരില്ലായിരുന്നെങ്കിൽ ഈ സത്യം അറിയാതെ ഞാനും മണ്ണടിഞ്ഞേനെ. എന്ത് സത്യം? ഞാനുണ്ടത് ആരുടെ അധ്വാനത്തിന്റെ ഫലമാണെന്ന്, പാടത്ത് വിളഞ്ഞതൊക്കെയും ആരുടെ വിയർപ്പാണെന്ന്. ഞാനിവിടെ വന്നിട്ട് ഒരുപാട് നാളായി, എനിക്ക് മാറിയെടുക്കാൻ ഒരു തുണിയില്ല. ഒരു തുണി വാങ്ങിത്തരുമോ നീ? Oh,
മാറി ഉടുക്കാനുള്ള തുണി, പിന്നെ ഒരാമ്പപ്പൂവ്. ചാത്തൻ ആ നീർച്ചാലിന് മുങ്ങി വന്ന് ഇതൊന്ന് എനിക്ക് എടുത്തു തന്നൂടെ. അയ്യോ ഉമ്പ്രാട്ടി, ഏനിറങ്ങി മുങ്ങിയാല് വെള്ളത്തിന്റെ സുത്തം പോവും. ഉമ്പ്രാട്ടി വന്നേ പിന്നെ ഏൻ അവിടുന്ന് വെള്ളം എടുത്തിട്ടില്ല. ഞാൻ വരുന്നതിന് മുൻപ് ചാത്തന് സ്വന്തമായിരുന്നില്ലേ അവിടം? എന്റെ ഒരു ആഗ്രഹമാണ്, ചാത്തൻ അതിൽ മുങ്ങി വന്നോളൂ. കത്തമെതിയടി പൈങ്കിളി മഴക്കാറൊഴിഞ്ഞങ്ങു പോയടി
മാറ്റുവിൻ ചട്ടങ്ങളെ എന്നേറ്റുപാടാൻ നേരമായി മാറ്റുവിൻ ചട്ടങ്ങളെ എന്നേറ്റുപാടാൻ നേരമായി ജനങ്ങൾ കുമാർദവമില്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയാൽ മാപ്പു നൽകുന്നു. തുടി കൊട്ടിക്കൊണ്ട് പാടിടാം മഹിതമനിത ചരിതമെഴുതും ഭുവനമെന്റെ കേരളം. തുടി കൊട്ടിക്കൊണ്ട് പാടിടാം ഹരിത ഹൃദയ വനിക നിറയും അഴക് ഭൂമി കേരളം. കവിത പാടും തീരം കടലറയിടും താളം ലയനരാസ്യമാടിടും കഥകളിയുടെ കേരളം. തുടി കൊട്ടിക്കൊണ്ട് മഴ തുള്ളിക്കൊണ്ട് പുഴ നീന്തിക്കൊണ്ട് വഴിയറിഞ്ഞങ്ങു പോയിടാം ഉയിരിനുയിരിലുണർവു പകരും അമൃതമെന്റെ കേരളം. തുഞ്ചനൻപിലെഴുതി കിളിക്കൊഞ്ചലിന്റെ മൊഴിയിൽ ഉണ്മയാർന്നൊരറിവിൻ മലയാളമെന്നൊരരുവി. കുഞ്ചനഞ്ചും തുള്ളലായി വള്ളത്തോളിനീളമായി മാറ്റമെന്ന കാറ്റിലേറി ആശാൻ പാടി വയൽവരമ്പിലരുമയായി കതിരുവന്നു കണിയൊരുക്കി കമ